നമസ്കാരം. കേരളം എന്ന സംസ്ഥാനം ഇന്ത്യയുടെ ഭാഗമല്ലേ എന്ന സംശയം ജനിപ്പിക്കുന്ന ചില തീരുമാനങ്ങളും നടപടിക്രമങ്ങളും ഒക്കെയാണ് ഇവിടെ സർക്കാർ സംവിധാനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. നേരത്തെ സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട് NRC തുടങ്ങിയ നിയമം പാസ്സായപ്പോൾ, ഇവിടെ രാജ്യത്ത് നിയമമായി വന്നപ്പോൾ അതിനെതിരെ ഇവിടെ നിയമസഭ പ്രത്യേക സമ്മേളനം കൂടി പ്രമേയം പാസ്സാക്കി. ഇപ്പോൾ കർഷക ബില്ലുമായി ബന്ധപ്പെട്ട് ദാ ഇന്ന് പ്രമേയം പാസ്സാക്കുന്നു. ഇത് എന്ത് സംസ്ഥാനമാണ്, അല്ലെങ്കിൽ രാജ്യത്തെ ഒരു നിയമ സംവിധാനത്തിനൊപ്പം നിൽക്കേണ്ട ബാധ്യത ഒരു സംസ്ഥാന സർക്കാരിന് ഇല്ലേ എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ഭരണഘടനാ ബാധ്യതയും മറ്റു കാര്യങ്ങളുമൊക്കെ അവിടെ നിൽക്കട്ടെ, ഈ നിയമസഭാ സമ്മേളനം കൂടുന്നതുമായി ബന്ധപ്പെട്ട് ഗവർണറുമായുള്ള തർക്കങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെ വലിയ വാർത്തയായതാണ്. ഇവിടെ ഒരു രാജ്യത്തെ നിയമ സംവിധാനത്തിനെതിരെ ആ നിയമത്തെക്കുറിച്ച് കൂടുതൽ അറിയാതെ, അല്ലെങ്കിൽ കേരളത്തെ ഈ നിയമം എങ്ങനെ ബാധിക്കും, ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ എന്നൊന്നും അറിയാതെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എങ്കിൽ വലിയ കഷ്ടമാണ്. ഇനി അറിഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യം പ്രസക്തമാവുകയാണ്. കേരളം എന്താ ഇന്ത്യയുടെ ഭാഗമല്ലേ? 2030-ഓടെ ഇവിടെ കേരളം അതുപോലെ തന്നെ ചില സംസ്ഥാനങ്ങളുടെ ഭാഗങ്ങളൊക്കെ ചേർത്ത് വെച്ച് പുതിയൊരു രാജ്യം കെട്ടിപ്പടുക്കാനൊക്കെ ചിലർ ശ്രമിക്കുന്നുണ്ട്. ഈ ഇടതുപക്ഷവും അല്ലെങ്കിൽ ഇവിടുത്തെ കോൺഗ്രസ്സുകാരും ഒക്കെ ഇതൊക്കെ കണ്ടുകൊണ്ടോ, അല്ലെങ്കിൽ ഇതൊക്കെ സ്വപ്നം കണ്ടുകൊണ്ടോ ആണോ ഇതൊക്കെ ചെയ്യുന്നത്? കേരളം ഈ ചാട്ടത്തിൽ പിഴച്ച കുരങ്ങൻ എന്നൊക്കെ പണ്ട് നാട്ടിൻ പ്രദേശങ്ങളിൽ ചില വാക്കുകൾ കാണിക്കും. അതായത് എല്ലാ കുരങ്ങന്മാരും ചാടും, അതിൽ ഒരു കുരങ്ങൻ മാത്രം ചാട്ടത്തിൽ പിഴച്ച് താഴെ വീഴും. അപ്പോൾ ഈ ഓട്ട്മാൻ ഔട്ട് എന്നൊക്കെ പണ്ട് നമ്മൾ ഇംഗ്ലീഷിൽ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതിയിട്ടില്ലേ? എന്ത് കാണിച്ചാലും ഇവിടെ രാജ്യത്തിന് അനുകൂലമായി, രാജ്യത്തെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായി, ജനങ്ങൾക്ക് വേണ്ടി എന്ത് നിയമം കൊണ്ടുവന്നാലും അതിനെ കണ്ണുമടച്ച് നഖശിഖാന്തം എതിർക്കുന്ന ഒരു രീതിയാണ് കേരള സർക്കാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കാലമായിട്ടും ഇത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിയമസഭയിൽ പ്രത്യേക സമ്മേളനം കൂടി, അല്ല ഈ പ്രമേയത്തെ അനുകൂലിച്ച് സംസാരിച്ച കോൺഗ്രസ്സുകാരുടെ ഒരു ചോദ്യം, നിങ്ങളുടെ ഭരണഘടനയും, അതായത് 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ നിങ്ങളുടെ പാർട്ടിയുടെ, നിങ്ങളുടെ രാഹുൽ ഗാന്ധി യുവരാജാവ് എഴുതിയുണ്ടാക്കിയത് എന്ന് പറയപ്പെടുന്ന ഭരണഘടനയിൽ ഈ കാര്യങ്ങളൊക്കെ, ഈ മണ്ഡി സിസ്റ്റം ഇല്ലാതാക്കും, കർഷകർക്ക് അതിൻ്റെ അവരുടെ വിളകളുടെ കൃത്യമായ വില നൽകും എന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ പാരഗ്രാഫുകൾ എഴുതി വെച്ചത് ഇനി രമേശ് ചെന്നിത്തലയും അതുപോലെ തന്നെ KC ജോസഫും ഒന്നും അറിഞ്ഞില്ല എങ്കിൽ അത് ഞങ്ങളുടെ കുറ്റമല്ല, പൊതുജനങ്ങളുടെ കുറ്റമല്ല, നിങ്ങളുടെ തന്നെ കുറ്റമാണ്. എന്നിട്ടും നാണമില്ലാതെ ഈ ഇരട്ടത്തപ്പാണ് കോൺഗ്രസ് കാണിക്കുന്നത്. എന്തൊക്കെയായാലും കോൺഗ്രസും അതുപോലെ തന്നെ CPM അല്ലെങ്കിൽ ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ ഇക്കാര്യത്തിൽ യോജിച്ച് നിൽക്കുന്നുണ്ടല്ലോ എന്ന സമാധാനമാണ് കേരളത്തിലെ ജനങ്ങൾക്കുള്ളത്. മാത്രമല്ല, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കേരളത്തെ ഒരു തരത്തിലും ഈ കർഷക നിയമം ബാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതങ്ങനെ വരുമ്പോൾ എങ്ങനെ ഇവിടെ ഒരു പ്രമേയം പാസ്സാക്കി അതിനെതിരെ തിരിയുന്ന ഒരു രീതി, അത് എത്ര ജനാധിപത്യ വിരുദ്ധമാണ്, എത്ര ജനവിരുദ്ധമാണ് എന്നുള്ള കാര്യം ഇത്രയും കാലം ഇവിടെ നാട് ഭരിച്ച ആളുകൾക്ക് അറിയില്ലെങ്കിൽ വലിയ കഷ്ടം തന്നെ. പിന്നെ നമ്മുടെ ബിന്ദുവമ്മണിയും രശ്മി നായരും ഒക്കെ തന്നെ ഈ കർഷക സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനായി ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും നമ്മൾ അതിൻ്റെ ചിത്രങ്ങളും അതിൻ്റെ വിശദാംശങ്ങളും ഒക്കെ കണ്ടതാണ്. അല്ല, ബിന്ദുവമ്മണിക്ക് എന്ത് കൃഷിയാണ് എന്ന് നമുക്കറിയില്ല, രശ്മിയാർ നായർക്ക് എത്ര ഏക്കർ ഭൂമിയുണ്ട്, അവിടെയൊക്കെ എന്ത് കൃഷി നടത്തുന്നുണ്ട് എന്ന് നമുക്കറിയില്ല. ഇനി മണ്ഡി സിസ്റ്റം ഉണ്ടോ, കൃത്യമായി മാർക്കറ്റുകളിൽ കൊണ്ട് ഇത് വിൽപ്പന നടത്തുന്നുണ്ടോ, എന്ത് പ്രൊഡക്റ്റാണ്, എന്ത് ഫലമാണ് കൊണ്ട് വിൽക്കുന്നത്, ഇതൊന്നും നമുക്കറിയില്ല. എന്തായാലും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഡൽഹിയിലേക്ക് പാഞ്ഞെത്തിയിട്ടുണ്ട് ഈ രണ്ട് പുരോഗമനവാദികളും പുരോഗമന ചിന്താഗതിക്കാരുമായ സ്ത്രീകൾ എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. ഇനി കേരള സർക്കാരിൻ്റെ ഏതെങ്കിലും ഏജൻസി പറഞ്ഞിട്ട് അങ്ങോട്ട് പോയതാണോ എന്നറിയില്ല. ഈ ശബരിമലയിൽ കയറാൻ പോയതൊക്കെ തന്നെ കേരള സർക്കാരിൻ്റെ ചില ഏജൻസികളും ചില ആളുകളും ഒക്കെ അത് ഓപ്പറേറ്റ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോയതാണ് എന്ന് ആ സമയത്ത് ചില വിവാദങ്ങളും ചർച്ചകളും ഒക്കെ ഉണ്ടായിരുന്നു. ഇനി അതിൻ്റെ ഭാഗമായിട്ട് കേരള സർക്കാരിൻ്റെ പ്രതിനിധികളായിട്ട് ഇങ്ങനെ പോയി അവിടെ കർഷക സമരത്തിൽ പങ്കെടുക്കാനുള്ള, അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനുള്ള രീതിയൊക്കെ ആവിഷ്കരിച്ചതാണോ ബിന്ദുവമ്മണിയും രശ്മി നായരും എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുകയാണ്. എന്തായാലും കർഷക സമരം മുമ്പോട്ട് പോകട്ടെ. ഇപ്പോൾ തീരുമാനം പ്രധാനമന്ത്രിക്ക് വിട്ടതായിട്ടാണ് മന്ത്രിതല സമിതി അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് അറിയാം എന്ത് ചെയ്യണം എന്നുള്ളത്. അതിന് കേരളം പ്രമേയം പാസ്സാക്കിയിട്ടോ, കേരളത്തിൽ ഇവിടെ നിയമസഭ കൂടി കുറെ കറണ്ട് ചിലവാക്കിയിട്ടോ, മൈക്രോഫോൺ ഓൺ ചെയ്ത് കുറെ പ്രസംഗിച്ചിട്ടോ ഒന്നും കാര്യമൊന്നുമില്ല. ഏറ്റവും കഷ്ടം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടുത്തെ കോൺഗ്രസിൻ്റെ കാര്യമാണ്. നിങ്ങളുടെ പാർട്ടിക്കാർ ഈ നിയമം വരുത്തും എന്ന് പറഞ്ഞുകൊണ്ട്, കൃത്യമായി കർഷകർക്ക് വിളയുടെ തുക ലഭിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകടനപത്രിക ഇറക്കിയിട്ട് നിങ്ങളിപ്പം ഇതിനെ എതിർക്കുന്നത് എന്ത് ജനാധിപത്യ രീതിയാണ്, അല്ലെങ്കിൽ എന്ത് മര്യാദയാണ് എന്ന് മനസ്സിലാകുന്നില്ല. ഒന്ന് ശ്രദ്ധിച്ചൊന്ന് വായിച്ച് നോക്കിയിട്ട് വേണം ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഒന്ന് മുമ്പോട്ട് പോകാൻ എന്നുള്ള അഭിപ്രായമാണ് പൊതുജനങ്ങൾക്കുള്ളത്. എന്തായാലും പ്രമേയമൊക്കെ പാസ്സാകട്ടെ. അങ്ങനെ പ്രമേയം പാസ്സായി എന്ന് പറഞ്ഞ് പേടിച്ചു പറച്ച് നരേന്ദ്രമോദി അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ നിയമ
നിയമം റദ്ദാക്കി ഇവിടെ വന്ന് ക്ലിഫ് ഹൗസിൽ വന്ന് നമസ്കരിക്കും എന്നുള്ള ധാരണ ഒക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് വേണ്ട എന്ന് മാത്രമേ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. ഇവിടെ കർഷകർക്ക് അനുകൂലമായ ഈ 6-ഉം 7-ഉം ലെവൽ മണ്ഡി സിസ്റ്റത്തിൽ ഉൾപ്പെടുന്ന ആളുകൾക്ക് കമ്മീഷൻ കിട്ടുന്നത് മാറ്റിവെച്ചുകൊണ്ട് യഥാർത്ഥ കർഷകർക്ക്, മണ്ണിന്റെ വിലയറിയുന്ന കർഷകർക്ക്, മണ്ണിൽ പണിയെടുക്കുന്ന കർഷകർക്ക് കൃത്യമായി അവരുടെ ഉൽപ്പന്നങ്ങൾക്കുള്ള വില ലഭിക്കുന്ന ഈ നിയമം ഇവിടെ തുടരുക തന്നെ ചെയ്യും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ കേരളത്തിന്റെ അഭിപ്രായം ചോദിച്ചിട്ടല്ല ഇവിടെ നിയമങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് നിയമം. അതിൽ കേരളത്തിലെ കർഷകർക്ക് ഇവിടെ മണ്ഡി സിസ്റ്റമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ കൃഷി പോലും ഇല്ല. കൃത്യമായിട്ട് ഇവിടെ നമുക്ക് ഉള്ള പച്ചക്കറികളും മറ്റു കാര്യങ്ങളും ഒക്കെ നമ്മൾ അന്യ സംസ്ഥാനത്തിൽ നിന്ന് വാങ്ങുകയാണ്. അപ്പോൾ തമിഴ്നാടും കർണാടകവും ഒക്കെ എന്ത് ചെയ്യണം? ആന്ധ്രാപ്രദേശും ഒക്കെ എന്ത് ചെയ്യണം? അരി പോലും ആന്ധ്രാപ്രദേശിൽ നിന്നാണ് വരുന്നത്. അങ്ങനെ ഒരു കാർഷിക സംസ്കൃതിയുടെ കഥയൊക്കെ കേരളത്തിന് പറയാനുണ്ട് എങ്കിലും, കൃഷിയുമായി ബന്ധപ്പെട്ട ചരിത്രമൊക്കെ നമുക്ക് പറയാനുണ്ട് എങ്കിലും, ഇവിടെ എന്ത് കൃഷിയാണ് നടക്കുന്നത്, കാർഷിക കേരളം എന്നൊക്കെ പറയുമെങ്കിലും ടെലിവിഷനിൽ, ദൂരദർശനിലൊക്കെ എന്തെങ്കിലും പ്രോഗ്രാം ചെയ്യുന്നതല്ലാതെ പ്രത്യേകിച്ച് ഒന്നും കാണുന്നില്ല. എന്നിട്ടും ഇവിടെ കിടന്ന് ഈ വാശി പിടിക്കുന്നതും ഇവിടെ കിടന്ന് തലകുത്തി മറിയുന്നതും എന്തിനാണെന്നും മാത്രം സാധാരണക്കാരായ ജനങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. പ്രമേയം പാസ്സാക്കിക്കോളൂ, എന്ത് വേണമെങ്കിലും പാസ്സാക്കിക്കോളൂ. ഇനി ഒരു കാര്യം, ഇവിടുത്തെ ഇടതുപക്ഷക്കാർ എന്തെങ്കിലും ഒരു കാര്യത്തെ എതിർത്തിട്ടുണ്ടെങ്കിൽ അത് ജനങ്ങൾക്ക് നല്ലതാണ്. അതിപ്പോൾ കമ്പ്യൂട്ടർ ആയാലും ശരി, മറ്റെന്ത് വിഷയമായാലും ശരി, അതൊക്കെ ജനങ്ങൾക്ക് അനുകൂലമായി മാത്രമേ വന്നിട്ടുള്ളൂ, ജനങ്ങൾക്ക് ഗുണകരമായി മാത്രമേ വന്നിട്ടുള്ളൂ എന്ന കാര്യം കൂടി ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. പ്രമേയങ്ങൾ ഇനിയും പാസ്സാകട്ടെ, വേണമെങ്കിൽ 2-ഓ 3-ഓ പ്രമേയം എക്സ്ട്രാ പാസ്സാക്കിക്കോളൂ. കർഷകർക്ക്, ജനങ്ങൾക്ക് അനുകൂലമായ നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. അത് ജനങ്ങൾക്ക്, കർഷകർക്ക് നന്നായിട്ടറിയാം. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.